രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुन् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते च पताका स्वामिनिधि नामिने नमाचार्य पादाय निताय कृपप्रदायिने गौरकथा दामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांद राधा कांद नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण. രാധാ കോവിന്ദ് മദർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗലിതം ഫലം ശുഗമുഖാദമൃതദ്രവം യുഗം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ചന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരി കൃഷ്ണ. മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരു മന്മഹാജന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 10 ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണം. ശ്ലോകം 26. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അലം ശ്ലാഘ്യതമം യദോകുലം അഹോ അലം പുണ്യതമം മഥോർവനം യതേഷ പുംസാം വൃഷഭശ്രിയഃ പതിഃ സ്വജന്മനാ ചംക്രമണേന ചാഞ്ചതി. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ അലം ശ്ലാഘ്യതമം യദോകുലം അഹോ അഹോ അലം പുണ്യതമം മഥോർവനം യതേഷ പുംസാം വൃഷഭശ്രിയഃ പതിഃ ജന്മനാ ചംക്രമണേന ചഞ്ചതി. അഹോ അഹോ അലം യഥാർത്ഥമായി, ശ്ലാഘ്യതമം പരമമായി മഹനീയമായത്, യഥോഹോ യദു രാജാവിന്റെ കുലം വംശം, അഹോ അഹോ അലം സത്യത്തിൽ, പുണ്യതമം പരമമായി പുണ്യമുള്ള, മഥോർവനം മധുരാഭൂമി, യത് തന്നിമിത്തം, യേശഃ ഈ, പുംസാം സർവ ജീവാത്മാക്കളുടെയും, ഋഷഭഃ നേതാവ്, ശ്രിയഃ ഐശ്വര്യദേവതയുടെ, പതിഹി പതി, സ്വജന്മന അദ്ദേഹത്തിന്റെ ആവിർഭാവത്താൽ, ചംക്രമണേന ഇഴഞ്ഞു നീക്കിയാൽ, ച അഞ്ജതി മഹാത്മ്യങ്ങൾ. വർത്തനം ഭാഗത്തും ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അഹോ അഹോ സർവ ജീവസത്തകളുടെയും പരമാധികാരിയും
ഐശ്വര്യ ദേവതയായ ലക്ഷ്മിയുടെ പതിയുമായ ഭഗവാൻ അവതരിച്ചതും ബാല്യത്തിൽ അലസഗമനം നടത്തിയതുമായ യദുരാജകുലം എത്ര മഹനീയവും മധുര എത്ര പുണ്യഭൂമിയുമാണ്. ഓ ഇവിടെ പറയുന്നത് മുഴുവൻ നമുക്കറിയാം. സന്ദർഭം എന്താണ്? ഹസ്തിനപുരിയിലെ സ്ത്രീകള് ഭഗവാൻ പോകാൻ നിൽക്കുമ്പോ അവർക്ക് വിഷമം വന്നല്ലേ, അവരെ സങ്കടത്തോടു കൂടി ഭഗവാനെ കുറിച്ച്, ഭഗവാൻ പോകുമ്പോ ഭഗവാനെ കുറിച്ച് പരസ്പരം സംസാരിക്കുന്ന ഒരു രംഗമാണ് അല്ലെ. ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ, ഭഗവാനാണ് എല്ലാ ത്രിഗുണങ്ങൾക്കും അധീനനായിട്ടുള്ളത്, ഭഗവാന്റെ അണ്ടറിലാണ് എല്ലാം ഉള്ളത്, അതുപോലെ ഭഗവാനാണ് എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നത്. ഏത് ഭഗവാനാണോ എല്ലാ പ്രപഞ്ചത്തിലും ഉൾപ്പുകി അല്ലെ, സൃഷ്ടി സ്ഥിതി സംഹാരം ഒക്കെ ചെയ്യുന്നത്, അതേ ഭഗവാനാണ് ഈ ശ്രീകൃഷ്ണൻ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവരല്ലേ. അടുത്തത് എന്താ ഇപ്പൊ പറയുന്നവര്? സർവ്വ ജീവസത്തുകളുടെയും പരമാധികാരിയും, ഇപ്പൊ എല്ലാ ജീവാത്മാവിന്റെയും പരമാധികാരിയും ഐശ്വര്യ ദേവതയായ ലക്ഷ്മിയുടെ പതിയുമായ ഭഗവാൻ അവതരിച്ചതും. ഇത് മഹാലക്ഷ്മിയുടെ ഭർത്താവായിട്ടുള്ള ഭഗവാൻ എവിടെ അവതരിച്ചത്? മധുരയിലാണ് അവതരിച്ചത് അല്ലെ. ബാല്യത്തിൽ അലസഗമനം നടത്തിയതുമായ യദുരാജകുലം എത്ര മഹനീയമാണ്, മധുര എത്ര പുണ്യഭൂമിയാണ്. ഭഗവാന്റെ ജന്മം ഹേതുവായി മധുര പുണ്യഭൂമിയാണ്. നമ്മള് ഈശോപനിഷത്തിലുള്ള ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ചതാണ് ഇത് അല്ലെ. അവസാനത്തെ 2-3 ശ്ലോകങ്ങളൊക്കെ നമ്മൾ ഇത് പഠിച്ചതാണ്, എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. മധുര ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് പുണ്യഭൂമിയാണ് ഇവിടെ അവർ പറയാണ്. സംസാരിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ പറയാണ് ഭഗവാന്റെ ജനനം ഹേതുവായിട്ട് മധുര പുണ്യഭൂമിയാണ്. അതുപോലെ ഭഗവാൻ അലസഗമനം നടത്തിയിട്ടുള്ള യദുരാജകുലം അതും അതുപോലെ മഹനീയമാണ്. അർത്ഥം ഇസി ഭക്തി വേദാന്ത സംസ്കൃത ഉപാക്കിച്ചു. ഭഗവത്ഗീതയിൽ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ആവിർഭാവത്തെയും തിരോധാനത്തെയും കർമ്മങ്ങളെയും കുറിച്ച് സ്പഷ്ടമായ വർണ്ണന നൽകിയിട്ടുണ്ട്. ഭഗവാൻ ഒരു പ്രത്യേക കുലത്തിലോ സ്ഥലത്തോ അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തിയാൽ അവതരിക്കുന്നു. സംഭവാമി ആത്മമായ അല്ലെ, അങ്ങനെയാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാനായിട്ട് തീരുമാനം എടുത്തിട്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്ന് സ്വീകരിക്കുന്ന ബദ്ധാത്മാവിനെ പോലെയല്ല ഭഗവാൻ ജന്മം എടുക്കുന്നത്. അദ്ദേഹത്തിന്റെ ജനനം സൂര്യന്റെ ആവിർഭാവവും തിരോധാനവും പോലെയാണ്. സൂര്യൻ കിഴക്കേ ചക്രവാളത്തിൽ ഉദിക്കുന്നു, എന്നാൽ സൂര്യന്റെ മാതാവ് കിഴക്കേ ചക്രവാളം എന്നതിന് അർത്ഥമില്ല. അപ്പോ ഭഗവാന്റെ അവതാരം എന്ന് പറയുമ്പോ ഭഗവാൻ ഇഷ്ടമുള്ളതുപോലെ, ഭഗവാൻ ഇഷ്ടമുള്ള ഭക്തന്മാരെയാണ് ചൂസ് ചെയ്യുന്നത് ഭഗവാന്റെ അവതാരത്തിനായിട്ട്. അപ്പോ ഭഗവാൻ അവതരിക്കുമ്പോ യശോദാ മാതാവ് ഭഗവാന്റെ അമ്മയാണ് അല്ലെ. നമ്മള് വൃന്ദാവനത്തിൽ യശോദാ മാതാവും ഇവിടെ മധുരയിലെ ദേവകി മാതാവും ഒക്കെ ഭഗവാന്റെ അമ്മയുടെ റോളാണ് ചെയ്യുന്നത് അല്ലെ. പക്ഷെ ഇവിടെ പറയുന്നു സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത് പോലെയാണ് ഭഗവാന്റെ അവതാരം എന്ന്. അതിനെ കമ്പയർ ചെയ്യുന്നത് അങ്ങനെയാണ്. അതായത് സൂര്യൻ കിഴക്കേ ചക്രവാളത്തിൽ ഉദിക്കുന്നത് കൊണ്ട് കിഴക്ക് സ്ഥലം അത് സൂര്യന്റെ അമ്മയാണെന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ഇല്ല. അതുപോലെ ഭഗവാന്റെ ജന്മം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത് ഭഗവാന് തോന്നിയതുപോലെ, ഭഗവാൻ ഇഷ്ടപ്പെട്ടതുപോലെയാണ് അവതരിക്കുന്നത്. അതുകൊണ്ട് അവരമ്മ, പക്ഷെ അവർക്കൊരു റോൾ കൊടുക്കുവാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാനെ സേവനം ചെയ്യാനായിട്ട് ഒരു അവസരം ഭഗവാൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ആർക്കും ഭഗവാന്റെ അമ്മയാവാനൊന്നും സാധിക്കില്ല അല്ലെ. ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ, ഒരേ ഒരു പുരുഷൻ. അതായത് എല്ലാം ഭഗവാനിൽ തിരിച്ചു പോയാലും ബാക്കിയാവുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. എല്ലാറ്റിന്റെയും ഉൽപ്പത്തിക്കും കാരണമായിട്ടുള്ള ഭഗവാന് എങ്ങനെ ഒരു അമ്മ ഉണ്ടാവും? അതുകൊണ്ട് ഭഗവാന് അമ്മ ഉണ്ടെന്ന് വിചാരിക്കുന്ന എന്താണ്? ഭഗവാൻ കൊടുക്കുന്ന ഒരു സർവീസ് മാത്രമാണത്. സൂര്യന് കിഴക്കേ ചക്രവാളം അമ്മയാവില്ല എന്നത് പോലെയാണത് എന്നാണ് ഇവിടെ ഒരു ഉദാഹരണം പറഞ്ഞു തരുന്നത്. പ്രപഞ്ചത്തിന്റെ ഓരോ ഭാഗത്തും സൂര്യൻ സ്ഥിതി ചെയ്യുന്നു, എന്നാൽ നിശ്ചിത സമയത്ത് സൂര്യൻ ദൃശ്യമാകുന്നു. മാത്രവുമല്ല വീണ്ടും നിശ്ചിത സമയത്ത് സൂര്യദേവൻ അദൃശ്യനാവുകയും ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയാണോ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത്, എങ്ങനെയാണോ സൂര്യനെ കാണുകയും കാണാതിരിക്കുകയും ചെയ്യുന്നത്, അതുപോലെയാണ് ഭഗവാൻ ഇവിടെ ആവിർഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ സൂര്യനെ പോലെ പ്രത്യക്ഷനാകുകയും മറ്റൊരു സമയത്ത് വീണ്ടും നമ്മുടെ ദൃഷ്ടിക്ക് അഗോചരനായി തീരുകയും ചെയ്യുന്നു. എല്ലാ കാലത്തും എല്ലായിടങ്ങളിലും അദ്ദേഹം സ്ഥിതി ചെയ്യുന്നു. എന്നാൽ എപ്പോൾ അദ്ദേഹം തന്റെ ഹൈതുകമായ കാരുണ്യത്താൽ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമാകുന്നുവോ അപ്പോൾ അദ്ദേഹം ജന്മമെടുത്തു എന്ന് നാം പറയുന്നു. അപ്പോൾ ഭഗവാൻ ഇവിടെ അവതരിക്കുന്നത് ഭഗവാന്റെ ഇഷ്ടത്തിനാണ്. ഭഗവാൻ നമ്മളോടൊരു കാരുണ്യം കാണിക്കുമ്പോഴാണ് ഭഗവാൻ നമ്മുടെ മുന്നിൽ അവതരിക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ട് കാരുണ്യം ചൊരിയാൻ വേണ്ടിയാണ് ഭഗവാൻ അങ്ങനെ അവതരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ ഭഗവാൻ ഇവിടെ ജന്മം എടുത്തു എന്ന് പറയുന്നത്.
വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിലെ പ്രസ്താവനകളെ ആസ്പദമാക്കി ഈ സത്യം മനസ്സിലാക്കുന്ന ആരും വർത്തമാന ശരീരം ത്യജിച്ചയുടൻ തീർച്ചയായും മുക്തരായി തീരുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിൽ എന്താണ്? ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ തിക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അപ്പൊ ഭഗവാനെ സംബന്ധിക്കുന്ന ഈ കർമ്മങ്ങളെ, ഭഗവാന്റെ ജന്മങ്ങളെ കുറിച്ചും ദിവ്യ ലീലകളെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കുന്ന വ്യക്തി എന്താണ് അവിടെ പറയുന്നത്? ജന്മകർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി. വേത്തി പറഞ്ഞ അണ്ടർസ്റ്റാൻഡ്, വേദ പറഞ്ഞ അണ്ടർസ്റ്റാൻഡ് ആണ്. വേത്തി പറഞ്ഞാല് മനസ്സിലാക്കുക. വേത്തി തത്വതഃ, തത്വത്തില് ഭഗവാനെ മനസ്സിലാക്കുന്ന യഥാർത്ഥ രീതിയിൽ എന്താണ് ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കുന്ന വ്യക്തിക്ക് പിന്നെ എന്ത് വേണ്ടതില്ല? ഇവിടെ വീണ്ടും ജനിച്ചു മരിക്കേണ്ട ആവശ്യമില്ല. വ്യക്തിക്ക് ആ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആത്മീയമായിട്ട് മാറാൻ പറ്റും. അപ്പൊ അനേക ജന്മങ്ങൾക്ക് ശേഷവും ക്ഷമയോടും നിരന്തര പരിശ്രമത്തോടും കൂടിയുള്ള മഹത്തായ യത്നങ്ങൾക്ക് ശേഷവും ജ്ഞാനവൈരാഗ്യങ്ങളോട് കൂടിയും മാത്രമേ മുക്തി പ്രാപ്തമാകുന്നുള്ളൂ. അതേസമയം ഭഗവാന്റെ അതീന്ദ്രിയ ജന്മകർമ്മങ്ങളെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ഗ്രഹിക്കുക വഴി മാത്രം ഒരുവന് തൽക്ഷണം മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നു. ഭഗവത്ഗീത 4:9 നിർണയമാണത്. അപ്പോ ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മൾ ഒരുപാട് മാർഗങ്ങൾ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അഷ്ടാംഗ യോഗ, ധ്യാന യോഗ, അങ്ങനെ പല പല മാർഗങ്ങൾ മുക്തിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ അതിൽ ഒരു മാർഗമാണ് എന്ത്? ഭക്തി യോഗ പറയുന്നത്, അല്ലെ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. പല രീതിയിൽ നമ്മൾ മുക്തിക്ക് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടാകും, അല്ലെ? അതിനെന്തെടുക്കും? ഒരുപാട് ജന്മങ്ങൾ എടുക്കും. അതാണ് നമ്മൾ ഭക്തി മാർഗത്തിലൂടെ മാത്രമാണ് എളുപ്പ വഴി. നമ്മള് പറയാറുണ്ട്, സ്റ്റെയർ കേസ് കയറി പോകുന്നതും ലിഫ്റ്റ് കയറി പോകുന്നതും ആയിട്ട് ഒരു കമ്പാരിസൺ ഭഗവത്ഗീതയിൽ നമ്മൾ തരാറുണ്ട്, അല്ലെ? അപ്പൊ ബാക്കി എല്ലാ പ്രോസസ്സും എന്താണ്? സ്റ്റെയർ കേസ് കയറിയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കയറി പോകുന്നതാണെങ്കിൽ ഭക്തി യോഗ ലിഫ്റ്റ് കയറി പോകുന്ന പോലെയാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അനേക ജന്മങ്ങൾക്ക് ശേഷവും ക്ഷമയോടും നിരന്തര പരിശ്രമത്തോടും കൂടിയുള്ള മഹായത്നങ്ങൾക്ക് ശേഷവും ജ്ഞാനവൈരാഗ്യങ്ങളോട് കൂടിയും മാത്രമേ മുക്തി പ്രാപ്തമാകുന്നുള്ളൂ. ഇത് ഭക്തി യോഗയിലുള്ള കാര്യമല്ല പറയുന്നത്. ബാക്കി ഭക്തി യോഗ ഒഴിച്ചുള്ള ഒരുപാട് യോഗ പറഞ്ഞിട്ടുണ്ട്, അല്ലെ? ആ യോഗയുടെ കാര്യമാണ് അവർ പറയുന്നത്. അതേസമയം ഭഗവാന്റെ അതീന്ദ്ര ജന്മകർമ്മങ്ങളെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ഗ്രഹിക്കുക വഴി മാത്രം, അതേപോലെ അതായത് ആ പല വഴി നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ഒരുപാട് ജന്മങ്ങൾ എടുത്ത് ഭഗവാനെ മനസ്സിലാക്കിയേക്കാം. പക്ഷെ ഭഗവാന്റെ ജന്മകർമ്മങ്ങളെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ വഴി മാത്രം ഒരുവന് തൽക്ഷണം മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നു. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഭഗവാന്റെ ജന്മകർമ്മങ്ങളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് തൽക്ഷണം മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നു. ഭഗവത്ഗീത 4:9 നിർണയമാണത്. എന്നാൽ അജ്ഞതയുടെ അന്ധകാരത്തിലുള്ളവർ ഭൗതിക ലോകത്തിലെ ഭഗവാന്റെ ജനനത്തെയും കർമ്മങ്ങളെയും സാധാരണ ജീവസത്തകളുടേതിനു സമാനം എന്ന് ധരിക്കുന്നു. അത്തരം വികലമായ നിർണയങ്ങൾ ആർക്കും മുക്തി പ്രദാനം ചെയ്യുകയില്ല. ആകയാൽ രാജാവ് യദുവിന്റെ വംശത്തിൽ വസുദേവ രാജാവിന്റെ പുത്രനായുള്ള ഭഗവാന്റെ ജനനവും മധുരയിലേക്ക് നന്ദമഹാരാജാവിന്റെ കുടുംബത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ മാറ്റവുമൊക്കെ ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ അതീന്ദ്രിയ ഏർപ്പാടുകളാണ്. യദുവംശത്തിന്റെയും മധുരയിലെ നിവാസികളുടെയും ഭാഗ്യം ഭൗതികമായി തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. അപ്പോ അജ്ഞരായ അന്ധകാരത്തിലുള്ളവർ നമ്മള് ഭഗവത്ഗീതയിൽ പറയുന്നു, അവജാനന്തി മാമൂഢ മനുഷ്യം തനുമാശ്രിതം. അതായത് ഞാൻ ഒരു സാധാരണ മനുഷ്യനാണെന്ന് ബുദ്ധിയില്ലാത്തവരെ, ബുദ്ധി കുറഞ്ഞവരെ ചിന്തിക്കുന്നു എന്ന് പറയുന്നു ഭഗവത്ഗീതയിൽ, അല്ലെ? അവർക്കൊരിക്കലും ഭഗവാനെ കിട്ടില്ല, അല്ലെ? അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാതെ ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും ഭക്തിയില് പുരോഗമിക്കാൻ സാധിക്കില്ല. അപ്പോ അങ്ങനെയുള്ളവർക്ക് ആർക്കും മുക്തി പ്രദാനം ചെയ്യുന്നില്ല. അത്തരം വികലമായ നിർണയങ്ങൾ ആർക്കും മുക്തി പ്രദാനം ചെയ്യുകയില്ല എന്നാണ് പറയുന്നത്. ഇവിടെ പറയുന്നു, രാജാവ് യദുവിന്റെ വംശത്തിൽ വസുദേവ രാജാവിന്റെ പുത്രനായിട്ട്. അപ്പൊ യദുവംശത്തിൽ വരുന്നത് വസുദേവ രാജാവാണ്. വസുദേവരാണ് യദുവംശത്തിൽ വരുന്നത്. മധുരയില് നന്ദമഹാരാജാവ്. അപ്പൊ അവിടുന്ന് നന്ദമഹാരാജാവിന്റെ അടുത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാണ് ഭഗവാനെ ചെന്നാൽ. അപ്പൊ ഇവരുടെ ഒന്നും ഭാഗ്യം എന്ന് പറയുന്നത് നമുക്ക് ഭൗതികമായിട്ടൊന്നും തിട്ടപ്പെടുത്താൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. സ്വയം ഭഗവാനാണ് അവരുടെയൊക്കെ മുന്നിൽ കുട്ടിയായിട്ട് കളിച്ചു നടന്നത്, അവർക്ക് സേവനം ചെയ്യാനായിട്ട്, അല്ലെ? അത് അവരുടെ ഭാഗ്യം തിട്ടപ്പെടുത്താനാവില്ല എന്ന് പറയുന്നു. ഭഗവാന്റെ ജന്മകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് ഗ്രഹിക്കുക വഴി മാത്രം അനായാസേന മോക്ഷം പ്രാപ്തമാകുന്നുവെങ്കിൽ ഭഗവാന്റെ കുടുംബാംഗമായോ അയൽവാസിയായോ അദ്ദേഹത്തിന്റെ വ്യക്തിഗതമായ സംസർഗം യഥാർത്ഥത്തിൽ ആസ്വദിച്ചവർക്ക് എന്താണ് കരുതി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് സങ്കല്പിച്ചു നോക്കാം. അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ ഭഗവത്ഗീതയിലൂടെ മനസ്സിലാക്കുക വഴി മാത്രം ഒരാൾക്ക് തൽക്ഷണ മുക്തി ലഭിക്കുമെങ്കിൽ ഭഗവാനെ, കുട്ടിയായിട്ടിരിക്കുന്ന ഭഗവാനെ ഇങ്ങനെ എടുക്കുക, ലാളിക്കുക, ഓമനിക്കുക, അല്ലെ?
അതിനൊക്കെ സാധിക്കുന്ന അവരുടെ ഒരു ഭാഗ്യം നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമുക്ക് അറിയില്ല അല്ലെ. അവരൊക്കെ എന്താണ് ഭഗവാന്റെ ധാമത്തിലുള്ള നിത്യ പാർഷദരായിരിക്കും അവരൊക്കെ. അപ്പൊ അവരുടെ ഒന്നും ഭാഗ്യം, അവരുടെ കുടുംബാംഗമായിട്ട് വരുന്നവര്, അതുപോലെ അയൽവാസിയായിട്ട് വരുന്നവരുടെ ഒന്നും ഭാഗ്യം, അവർക്ക് എന്താണ് ഭഗവാൻ കരുതി വെച്ചിരിക്കുന്നത് നമുക്ക് സങ്കല്പിച്ചു നോക്കാം. ഐശ്വര്യ ദേവതയുടെ പതിയായ ഭഗവാനുമായി സംസർഗത്തിൽ ഏർപ്പെടാൻ തക്കവിധം ഭാഗ്യം സിദ്ധിച്ചവർക്ക് നിശ്ചയമായും മുക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിനേക്കാൾ അധികതരമായ ഒന്ന് പ്രാപ്തമായി. ആകയാൽ ആ വംശവും പ്രദേശവും ഭഗവത് കൃപയാൽ ഉചിതമാവണ്ണം നിത്യശ്രേയസ്കരമാവുന്നു. അപ്പൊ ഭഗവാന്റെ ധാമങ്ങളൊക്കെയും എന്താണ്? നിത്യശ്രേയസ്കരങ്ങളാണ്. ഭഗവാനുമായി ബന്ധപ്പെട്ടതൊക്കെയും എന്താണ്? അതീന്ദ്രിയമാണ്, ശ്രേയസ്കരവുമാണ്. ഭഗവാന് ഒരു ക്വാളിറ്റി ഉള്ളതാണ് എന്ത്? ആറ് ഐശ്വര്യങ്ങളിൽ ഒന്നാണ് എന്ത്? യശസ് അഥവാ കീർത്തി അല്ലെ. ഭഗവാൻ കീർത്തിമാനാണ്. അപ്പോ ഭഗവാനെ സംബന്ധിക്കുന്നത് എന്താണ്? കീർത്തിയുള്ളതായിരിക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോബത സ്വർയശസ്തിരസ്കരീ കുശസ്ഥലീ പുണ്യയശസ്കരീ ഭുവഃ പശ്യന്തി നിത്യം യദനുഗ്രഹേഷിതം സ്മിതാവലോകം സ്വപതിം സ്മ യത് പ്രജാഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോബത സ്വർയശസ്തിരസ്കരീ പുണ്യയശസ്കരീ ഭുവഃ പശ്യന്തി നിത്യം യദനുഗ്രഹേഷിതം സ്മിതാവലോകം സ്വപതിം സ്മ യത് പ്രജാഃ. അഹോബത, എത്ര അത്ഭുതകരമാണിത്. സ്വയശസ്സഹ, സ്വർഗലോകങ്ങളുടെ യശസ്, തിരസ്കരി, പരാജയപ്പെടുത്തുന്ന, കുശസ്ഥലി, ദ്വാരക, പുണ്യം, യശസ്കരി, പുകഴ്പെറ്റ, ഭുവഃ, ഭുവനം, പശ്യന്തി, ദർശിക്കുക, നിത്യം, നിത്യവും, യത് ഏതൊന്നാണോ, അനുഗ്രഹ ഈഷിതം, അനുഗ്രഹം നൽകാനായി, സ്മിത അവലോകം, മധുരമായി മന്ദസ്മിതം തൂക്കി കടാക്ഷിച്ചുകൊണ്ട്, സ്വപതിയും, ജീവസത്തയുടെ ആത്മാവിന്, ശ്രീകൃഷ്ണന്, സ്മ, പതിവായി, യത് പ്രജാഹ, സ്ഥലവാസികൾ, വർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ദ്വാരക സ്വർഗലോകങ്ങളുടെ യശസ്സിനെ പരാജയപ്പെടുത്തുകയും ഭൂമിയുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് നിസ്സംശയം ആശ്ചര്യകരമാകുന്നു എന്നത് നിസ്സംശയം ആശ്ചര്യകരമാകുന്നു. ദ്വാരകയിലെ നിവാസികൾ എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവിനെ, ശ്രീകൃഷ്ണനെ അദ്ദേഹത്തിന്റെ പ്രേമയുധ ഭാവത്തിൽ സദാ ദർശിക്കുന്നു. അദ്ദേഹം അവരെ കടാക്ഷിക്കുകയും മധുര മന്ദസ്മിതങ്ങളാൽ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോ ഹസ്തിനപുരയിലെ സ്ത്രീകള് വീണ്ടും പറയാണ്, ദ്വാരക അല്ലെ, ഇപ്പൊ ദ്വാരകയിലേക്കാണ് ഭഗവാൻ മടങ്ങുന്നത് അല്ലെ. ദ്വാരക സ്വർഗലോകങ്ങളുടെ യശസ്സിനെ പരാജയപ്പെടുത്തുന്നു. അതായത് സ്വർഗലോകത്തെക്കാൾ അതിമനോഹരമാണ് ദ്വാരക. ദ്വാരക എവിടെയാണുള്ളത്? കടലിന്റെ മധ്യത്തിലാണ് ഭഗവാൻ പണിതിട്ടുള്ളത് അല്ലെ. അപ്പൊ ഭൂമിയുടെ പ്രശസ്തി വർദ്ധിപ്പിക്കുന്നു. കാരണം ദ്വാരക ഇരിക്കുന്നത് ഭൂമിയിലായതുകൊണ്ട് അത് ഭൂമിയുടെ പ്രശസ്തിയും വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആശ്ചര്യകരമാണ് അല്ലെ. ഭഗവാന്റെ കാര്യങ്ങളാണ്, ഭഗവാന്റെ ലീലകളാണ്. അതൊക്കെ എന്താണ്? ആശ്ചര്യകരമാണ്, ആനന്ദപ്രദമാണ് അല്ലെ. നമുക്ക് കേൾക്കുമ്പോഴും പറയുമ്പോഴും ആനന്ദപ്രദവുമാണ്. ദ്വാരകയിലെ നിവാസികൾ എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവിനെ, ശ്രീകൃഷ്ണനെ അദ്ദേഹത്തിന്റെ പ്രേമയുധ ഭാവത്തിൽ സദാ ദർശിക്കുന്നു. അപ്പൊ ഭഗവാൻ അവരെ പ്രേമഭാവത്തിൽ കടാക്ഷിക്കുന്നു എന്നാണ് പറയുന്നത് അല്ലെ. അവര് ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ് ഉണ്ടാവുക? ചിരിച്ചോണ്ടാണ് ഉണ്ടാവുക അല്ലെ. ഒരു പുഞ്ചിരിയോട് കൂടിയാണ് ഭഗവാൻ ഉണ്ടാവുക. അപ്പൊ അങ്ങനെ അവർക്ക് സദാ, അതായത് ദ്വാരകാവാസികൾക്ക് സദാ ഭഗവാനെ കാണാൻ സാധിക്കുന്നു. അദ്ദേഹം അവരെ കടാക്ഷിക്കുകയും മധുര മന്ദസ്മിതങ്ങളാൽ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരു നേരിയ പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഭഗവാൻ അവരെ എപ്പോഴും അനുഗ്രഹിക്കുന്നു. അപ്പോൾ ദ്വാരകയിലെ സ്ത്രീകളുടെ ഒരു മഹാഭാഗ്യമാണ് ഭഗവാൻ അവിടെ ഉള്ളത് കൊണ്ട്, ഭഗവാൻ അവരെ ഇങ്ങനെ സദാസമയം കാണുന്നത് കൊണ്ട് അവരൊക്കെ എത്ര ഭാഗ്യവതികളാണെന്ന് ചിന്തിക്കുന്നു ഹസ്തിനപുരിയിലുള്ള ഈ സ്ത്രീകൾ. ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ, വായു എന്നിവരെ പോലുള്ള ദേവന്മാരാണ് സ്വർഗലോകവാസികൾ. പുണ്യാത്മാക്കൾ ഭൂമിയിൽ നിരവധി പുണ്യപ്രവർത്തനങ്ങൾ നിർവഹിച്ച ശേഷം അവിടെ എത്തിച്ചേരുന്നു. ഉന്നത ഗ്രഹസമൂഹങ്ങളിൽ സമയക്രമീകരണം ഭൂമിയുടെ ഇതിൽ നിന്നും വിഭിന്നമാണെന്ന് ആധുനിക ശാസ്ത്രജ്ഞരും അംഗീകരിക്കുന്നു. അപ്രകാരം അവിടെ ജീവിത കാലയളവ് നമ്മുടെ ഗണിതപ്രകാരം 10,000 വർഷങ്ങളാണെന്ന് വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഭൂമിയിലെ 6 മാസം
സ്വർഗലോകങ്ങളിലെ ഒരു ദിനമാകുന്നു. അതേപോലെ ആസ്വാദനത്തിനുള്ള സൗകര്യങ്ങളും അധികമാകുന്നു. മാത്രവുമല്ല അവിടുത്തെ നിവാസികളുടെ സൗന്ദര്യം പ്രസിദ്ധമാണ്. ഭൂമിയിലേതിനേക്കാൾ വളരെയേറെ മേൽത്തരമായ ജീവിത സൗകര്യങ്ങൾ അവിടെയുണ്ടെന്ന് കേട്ടറിവുള്ളതിനാൽ ഭൂമിയിൽ വസിക്കുന്ന സാധാരണക്കാർ സ്വർഗലോകങ്ങളിൽ എത്തിച്ചേരാൻ അത്യധികം ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഇവിടെ സ്വർഗലോകത്തിലുള്ള ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ആരാണ് സ്വർഗലോകത്തിലുള്ളത്? ദേവി ദേവന്മാരൊക്കെ എവിടെയാണുള്ളത്? സ്വർഗലോകത്തിലാണുള്ളത് അല്ലെ. എങ്ങനെയാണ് നമ്മൾ സ്വർഗത്തിലേക്ക് പോകുന്നത്? ഏണി വെച്ചിട്ടല്ല അല്ലെ സ്വർഗലോകത്തിലേക്ക്. രാവണൻ എങ്ങനെയാണ് ഏണി വെക്കാൻ പോയി അല്ലെ, ഏണി വെക്കണ്ടായി എന്ന് പറയണ്ടായി. അപ്പോ അങ്ങനെയല്ല. എങ്ങനെയാ പോകാൻ പറ്റുക? നമ്മള് ഭൂമിയില് നിരവധി പുണ്യപ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പൊ അവിടുത്തെ ടൈമും ഡിഫറെന്റ് ആണെന്ന് പറയുന്നു. എങ്ങനെയാ പറയുന്നത്? നമ്മുടെ എല്ലാ കണക്കും വരുന്നത് ഈ ഭൂമിയിലുള്ള കലിയുഗ കാലത്തിലുള്ള സമയത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. ടൈം കണക്ക് മുഴുവൻ അങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഗണിതപ്രകാരം 10,000 വർഷമാണ് അവിടെ ചെയ്ത കാലയളവ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഒരു കണക്ക് വെച്ചിട്ട് 10,000 വർഷം അവിടെ ജീവിക്കാം. അപ്പോ അവിടെ എങ്ങനെയാണ് ഒരു ദിവസം വരുന്നത്? നമ്മുടെ ഇവിടുത്തെ 6 മാസമാണ് അവിടെ ഒരു ദിവസം എന്നാണ് പറയുന്നത്. അപ്പോ ഒരുപാട് ആയുസ് സ്വർഗലോകങ്ങളിലുണ്ട്. സ്വർഗലോകങ്ങളിൽ ഒരു ദിവസം നമ്മുടെ 6 മാസമാണെന്ന് പറയുന്നു. അതേപോലെ ആസ്വാദനത്തിനുള്ള സൗകര്യങ്ങളും അധികമാകുന്നു. അപ്പൊ ഇവിടത്തേനേക്കാൾ ഒരുപാട് സുഖ സൗകര്യങ്ങളും അവിടെ അവൈലബിൾ ആണ്. അവിടുത്തെ നിവാസികളുടെ സൗന്ദര്യം വളരെ പ്രസിദ്ധമാണെന്ന് പറയുന്നു. അതിസുന്ദരന്മാരും സുന്ദരിമാരുമാണ് സ്വർഗലോകത്തിലുള്ളത്. ഭൂമിയിലേതിനേക്കാൾ വളരെയേറെ മേൽത്തരമായ ജീവിത സൗകര്യങ്ങൾ അവിടെയുണ്ടെന്ന് കേട്ടറിവുള്ളതിനാൽ ഭൂമിയിൽ വസിക്കുന്ന സാധാരണക്കാർ എത്തിച്ചേരാൻ അത്യധികം ഇഷ്ടപ്പെടുന്നു. അപ്പൊ ഇവിടെയുള്ളവർക്കൊക്കെ സ്വർഗത്തിലേക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവിടെ ഭയങ്കര സുഖമായിട്ടിരിക്കാം അല്ലെ. ഇവിടെ അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും തന്നെയാണ് സ്വർഗത്തിൽ അനുഭവിക്കുന്നത്. അതാണ് ഒരു പ്രത്യേകത. അതായത് നമ്മൾ ഇവിടെ എന്തൊക്കെ സുഖങ്ങൾ അനുഭവിക്കുന്നു, ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലായാലും അതുപോലെ ഇന്ദ്രിയ സുഖങ്ങൾ, പാട്ട് കേൾക്കുക അല്ലെ, നല്ല ഡാൻസ് കാണുക, ഇതൊക്കെ ഇതിന്റെയൊക്കെ എന്താ പറയാ എത്രയോ മൾട്ടിപ്പിൾസ് കൂടുതലാണ് അവിടെ ആസ്വദിക്കാനുള്ള സൗകര്യം. അപ്പോൾ സ്വർഗലോകത്തിൽ ഈ ഭൗതിക ലോകത്ത് കിട്ടുന്ന ഏറ്റവും മികച്ചമായ ആസ്വാദനം ഉള്ളത് സ്വർഗലോകത്തിലാണ്. അതുകൊണ്ട് സാധാരണ മനുഷ്യര് സ്വർഗലോകത്തിൽ എത്തിച്ചേരാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് ആർക്കെങ്കിലും സ്വർഗത്തിൽ പോകേണ്ടതുണ്ടോ? അവിടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെയുള്ള പ്രത്യേകത, ഇവിടെ എന്ത് കർമ്മം ചെയ്താലും അതിനുണ്ട് എന്തുണ്ട്? ഒരു കർമ്മിക് റിയാക്ഷൻ ഉണ്ട്. അവിടെ എന്ത് ചെയ്താലും റിയാക്ഷൻ ഇല്ല. അവിടെ നമുക്ക് എന്തും സ്വാതന്ത്ര്യത്തിൽ ചെയ്യാം. ഒന്നിനും ഒരു റിയാക്ഷനും ഇല്ല. റിയാക്ഷൻസ് വരുന്നത് മുഴുവൻ ഭൂമിയിലാണ്. അതുകൊണ്ടാണ് അവിടുന്ന് ആർക്കും നേരെ നരകത്തിൽ പോകേണ്ടി വരില്ല. അവര് നരകീയമായ പ്രവൃത്തികൾ, അതായത് മോശം പ്രവൃത്തികൾ ചെയ്താലും സ്വർഗത്തിൽ നിന്ന് എങ്ങോട്ടേ വരേണ്ടതുള്ളൂ? ഭൂമിയിലേക്കേ വരേണ്ടതുള്ളൂ. നരകത്തിൽ പോകേണ്ടതില്ല. പക്ഷെ ഭൂമിയിൽ നിന്ന് കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്വർഗത്തിലേക്ക് പോകും, ചിലപ്പോൾ നരകത്തിലേക്ക് പോകും, ചിലപ്പോൾ നീച യോനികളിലേക്ക് അല്ലെ, നീച ജീവിവർഗങ്ങളിലേക്ക് പോകും. പക്ഷെ സ്വർഗത്തിൽ നിന്ന് നേരെ എന്തായിട്ടാ വരിക? മനുഷ്യരായിട്ട് ഭൂമിയിലേക്ക് നമ്മൾ മനുഷ്യരായിട്ട് തന്നെ വരും. അപ്പൊ അവിടെ കർമ്മിക് റിയാക്ഷൻസ് സ്വർഗത്തിലില്ല. ഇവിടെയാണ് ഗോലോകത്തിൽ പോയാണ് പിന്നെ വരണ്ട. അപ്പൊ എവിടെ പോകണം എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യണം അല്ലെ. ദേവന്മാരെ ആരാധിച്ചാൽ ദേവന്മാരിരിക്കുന്നിടത്ത് പോകാം, ഭഗവാനെ ആരാധിച്ചാൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാമെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ബഹിരാകാശ പേടകങ്ങളുടെ സഹായത്താൽ ഇപ്പോൾ അവർ ചന്ദ്രനിൽ എത്തിച്ചേരാൻ പരിശ്രമിക്കുന്നു. ഇവയൊക്കെ പരിഗണിക്കുമ്പോൾ സ്വർഗലോകങ്ങൾ ഭൂമിയേക്കാൾ അധികതരം വിശുദ്ധമാകുന്നു. എന്നാൽ ഭൂമിയുടെ കീർത്തി ശ്രീകൃഷ്ണ ഭഗവാൻ രാജാവായി വാണിരുന്ന ദ്വാരകയാൽ സ്വർഗലോകങ്ങളുടെ യശസ്സിനെ നിഷ്പ്രഭമാക്കിയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ദ്വാരകയിൽ ഉണ്ടായപ്പോ, ദ്വാരക ഭരിച്ചിരിക്കുന്ന സമയത്ത് സ്വർഗലോകം എന്താണ് ആർക്കും ഇഷ്ടമല്ല. സ്വർഗലോകത്തിൽ പോകുന്നതിനേക്കാളും ദ്വാരകയിൽ പോകാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ സ്വർഗലോകത്തിനേക്കാളും യശസ് ദ്വാരകയ്ക്കായി മാറി എന്ന് പറയുന്നു. പ്രപഞ്ചത്തിലെ പ്രശസ്ത ഗ്രഹങ്ങളെക്കാൾ അധികം പ്രാധാന്യം അർഹിക്കുന്നവയാണ് വൃന്ദാവനം, ദ്വാരക, മധുര എന്നീ 3 സ്ഥലങ്ങൾ. ഈ സ്ഥലങ്ങൾ ചിരസ്ഥായിയായി പവിത്രീകരിക്കപ്പെട്ടവയാകുന്നു. എന്തെന്നാൽ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോഴൊക്കെ തന്റെ അതീന്ദ്രിയ ലീലകളെല്ലാം പ്രദർശിപ്പിക്കുന്ന വിശേഷിച്ചും ഈ 3 സ്ഥലങ്ങളിലാകുന്നു. അപ്പോൾ ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിക്കുമ്പോൾ തന്റെ ലീലകളൊക്കെയും ഈ 3 സ്ഥലങ്ങൾ, ഏതൊക്കെയാണ് ആ സ്ഥലങ്ങള്? വൃന്ദാവനം, ദ്വാരക, മധുര. ഈ 3 സ്ഥലങ്ങളും ഭഗവാന്റെ ലീലകൾ ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് വിശേഷപ്പെട്ട സ്ഥലങ്ങളാണ്. സാധാരണ ഈ ഭൂമിയിൽ കാണുന്ന ബാക്കി എല്ലാ സ്ഥലങ്ങളും പോലെ അല്ല ഭഗവാന്റെ ഈ ധാമങ്ങൾ. ഈ 3 ധാമങ്ങളും വളരെ വിശേഷപ്പെട്ടതാണെന്ന് പറയുന്നു. അവ ശാശ്വതമായി ഭഗവാന്റെ പുണ്യസ്ഥലങ്ങളാണ്. അപ്പൊ ആ സ്ഥലങ്ങളും എന്തല്ല എന്ന് പറയുന്നു? ഈ ഭൂമിയിലുള്ള സ്ഥലങ്ങളല്ല. ശരിക്കും പറയുന്നത് ഭഗവാൻ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭൂലോക വൃന്ദാവനത്തിൽ നിന്ന് കുറച്ച് സ്ഥലം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ഭൗതിക ലോകത്തിലേക്ക് ഭഗവാൻ എടുത്തു കൊണ്ടുവന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സ്ഥലം ഒന്നും
ഭൗതികമായ സ്ഥലങ്ങളല്ല, ഭഗവാന്റെ ധാമം തന്നെയാണ്. അവ ശാശ്വതമായി ഭഗവാന്റെ പുണ്യസ്ഥലങ്ങളാകുന്നു. വർത്തമാന കാലത്ത് ഭഗവാൻ അവരുടെ ദൃഷ്ടിപഥത്തിന് അതീതനാണെങ്കിലും അവിടുത്തെ നിവാസികൾ ഇപ്പോഴും ഈ പുണ്യസ്ഥലങ്ങളെ പ്രയോജനപ്പെടുത്തുന്നു. ഭഗവാൻ സർവ്വ ജീവാത്മാക്കളുടെയും ആത്മാവാകുന്നു. മാത്രവുമല്ല, എല്ലാ ജീവാത്മാക്കളും അവരുടെ സ്വരൂപത്തിൽ, അതായത് വ്യവസ്ഥാപിത അവസ്ഥയിൽ സ്ഥിതി ചെയ്യണമെന്നും അപ്രകാരം അദ്ദേഹത്തിന്റെ സംസർഗത്തിൽ അതീന്ദ്രിയ ജീവിതത്തിൽ പങ്കുചേരണമെന്നും ഭഗവാൻ ഇച്ഛിക്കുന്നു. അദ്ദേഹത്തിന്റെ ആകർഷകമായ രൂപഭാവങ്ങളും മധുര മന്ദസ്മിതങ്ങളും ഏവരുടെയും ഹൃദയത്തിൽ ആഴത്തിൽ പ്രവേശിക്കുന്നു. അപ്രകാരം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ജീവാത്മാവ് എവിടെ നിന്ന് ആരും തിരിച്ചു വരികയില്ലയോ ആ ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു. ഇത് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ എല്ലാവരുടെയും പരമാത്മാവാണ് അല്ലെ. എല്ലാ ജീവാത്മാക്കളെയും സ്വന്തം യഥാർത്ഥ രൂപത്തിലേക്ക് കൊണ്ടുവരണം എന്നാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത് അല്ലെ. എന്താണ് നമ്മുടെയൊക്കെ യഥാർത്ഥ സ്വരൂപം? ജീവേര സ്വരൂപ ഹോയ് കൃഷ്ണര നിത്യദാസ് അല്ലെ. ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മൾ എല്ലാവരും. ആ ഒരു രൂപത്തിലേക്ക് ഭഗവാൻ നമ്മളെയൊക്കെ തിരിച്ചു കൊണ്ടുപോകാനാണ് ഇഷ്ടം. കാരണം എന്തുകൊണ്ടാണ് നമ്മളെ ആ സ്വരൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നത്? ഒരു ക്ലേശങ്ങളും ഇല്ല, സന്തോഷം മാത്രമേ ഉള്ളൂ അവിടെ അല്ലെ. ഇവിടെ ഈ ഭൂമി എന്താണ്? ദുഃഖാലയം ശാശ്വതം. നമുക്ക് കുറച്ചു കാലം ഒരു ശരീരത്തിൽ ഇരിക്കാം, പിന്നെ മരിക്കണം, വേറൊരു ശരീരം സ്വീകരിക്കണം അല്ലെ. അതും കുറെ കർമ്മിക് റിയാക്ഷൻസ് വരും. അപ്പൊ ചിലപ്പോ നീച യോനികളിലേക്കായിരിക്കും പോവുക, ചിലപ്പോ മനുഷ്യജന്മം കിട്ടുമല്ലേ. പക്ഷെ നമുക്ക് എവിടെയായാലും പരിപൂർണ സ്വാതന്ത്ര്യം നമ്മൾ ആഗ്രഹിച്ച്, എല്ലാറ്റിനെയും നിയന്ത്രിക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ച് നമ്മളെ കൂടുതൽ പ്രോബ്ലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ വന്നിട്ട് ചെയ്യുന്നത്. അപ്പോ ഭഗവാന്റെ ധാമത്തിലാകുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി പ്രൊട്ടക്റ്റഡ് ആണ്. നമ്മൾ ഏത് സുഖത്തിലാണ് ഇരിക്കുക? നമ്മൾ ഭഗവാന്റെ പോലെ സത്ത് ചിത്ത് ആനന്ദ സ്വരൂപത്തിലാണ് നമ്മളും ഇരിക്കുക. അപ്പൊ നമ്മൾ സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് നമുക്ക് വളർച്ച ഉണ്ടാവുന്നുണ്ടോ? അതായത് വയസ്സ് കൂടി വരുമോ? വരുമായിരിക്കുമല്ലോ. 10,000 വർഷമാണ് ആയുസ് എന്ന് പറഞ്ഞില്ലേ മാതാജി? അപ്പൊ വയസ്സ് കൂടി വരും. പക്ഷെ പ്രായം തോന്നിപ്പിക്കില്ല. നമുക്ക് ജരാനരയൊക്കെ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. കാരണം നമ്മള് പാലാഴി മദനത്തിലൊക്കെ അറിയുന്നുണ്ടല്ലോ, അവർക്ക് ജരാനര ബാധിക്കട്ടെ എന്ന് ദുർവാസാവ് ശപിക്കുമ്പോഴാണ് അവർക്ക് ജരാനര വരുന്നത്. അപ്പോഴാണ് പാലാഴി മദനം ചെയ്ത് അമൃത് കടഞ്ഞെടുക്കുന്നത് അല്ലെ. അവർക്ക് ജരാനരയൊന്നും ഉണ്ടാവില്ല, അവർക്ക് വാർദ്ധക്യം കാണാനുണ്ടാവില്ല, അവർക്ക് സുന്ദരന്മാരും സുന്ദരിമാരും ആയിരിക്കും. പ്രായം ഒരു യങ് ഏജ് ആയിരിക്കും ചിലപ്പോ, കൃത്യമായിട്ട് എനിക്കറിയില്ല. ഭൗതിക ആസ്വാദനത്തിന് മേൽത്തരം സൗകര്യങ്ങൾ നൽകുന്നത് വിഖ്യാതമാണ് സ്വർഗലോകങ്ങൾ. എന്നാൽ നാം ഭഗവത്ഗീതയിൽ 9, 20, 21 അഭ്യസിക്കുന്നത് എന്തെന്നാൽ പ്രാപ്തമാക്കിയ പുണ്യം ക്ഷയിക്കുന്നയുടൻ ഒരുവന് വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായി വരുന്നു. സ്വർഗലോകങ്ങളെക്കാൾ പ്രാധാന്യം തീർച്ചയായും ദ്വാരകയ്ക്കുണ്ട്. എന്തെന്നാൽ ഭഗവാന്റെ മന്ദസ്മിതം തൂകിയ കടാക്ഷത്താൽ അനുഗ്രഹീതരായ ആരും തന്നെ ക്ലേശഭരിതമെന്ന് സ്വയം ഭഗവാനാൽ പ്രഖ്യാപിക്കപ്പെട്ട ഈ ദൂഷിതമായ ഭൂമിയിലേക്ക് ഒരിക്കലും മടങ്ങി വരുന്നില്ല. ഈ ഭുവനം മാത്രമല്ല, പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളും പൂരിതമായ സ്ഥലങ്ങളാകുന്നു. എന്തെന്നാൽ പ്രപഞ്ചത്തിനുള്ളിലെ ഒരു ലോകത്തിലും ശാശ്വതമായ ജീവിതം, നിത്യമായ പരമാനന്ദം, സ്ഥായിയായ ജ്ഞാനം എന്നിവയില്ല. നമ്മള് ഭാഗവതം വായിച്ചു നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാവും. നമുക്ക് വേണ്ട സ്വർഗലോകം എന്ന് പറയും. കാരണം എന്തുകൊണ്ടാണ്? അവിടെയും സുഖവും സന്തോഷമൊക്കെ പരിമിതമാണ്. ഇവിടത്തെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് പോകെ നമുക്ക് കാണാൻ പറ്റും ദേവേന്ദ്രൻ എന്താ ചെയ്യുന്നേ, അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ പോകെ നമ്മൾക്ക് കാണാൻ പറ്റും. പൃഥു മഹാരാജാവിന്റെ ഒക്കെ കഥകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ദേവേന്ദ്രൻ ഇത്രയും ഇൻകംഫർട്ടബിൾ ആയിട്ടാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളത്. അതുപോലെ ബലി മഹാരാജാവ് അദ്ദേഹം 100 അശ്വമേധം നടത്താൻ നോക്കിയപ്പോ അത് മുടക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്ത് പോയി റിക്വസ്റ്റ് ചെയ്ത് ഭഗവാൻ വാമന രൂപത്തിൽ അവതരിച്ച് ഇവിടെ വരേണ്ടായി അല്ലെ. അപ്പൊ എന്തിനാണ് ദേവേന്ദ്രൻ സർവ്വസുഖങ്ങളും ഉള്ള ആള് എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടുന്നത്? എന്തിനാണ് ഇത്ര മനപ്രയാസം അനുഭവിക്കുന്നത്? അപ്പൊ അവിടെയും മനപ്രയാസങ്ങൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം അല്ലെ. സ്വർഗലോകത്തിന് പോയാല് അവിടെയും പ്രയാസങ്ങൾ ഉണ്ട്. എന്നിട്ടോ ആയുസ് തീരുമ്പോ തിരിച്ചിങ്ങോട്ട് വരികയും വേണം. പുണ്യം തീരുമ്പോ അല്ലെങ്കിൽ ആയുസ് തീരുമ്പോ, ഇപ്പൊ നമുക്ക് 10,000 വർഷം ആയുസോട് കൂടി അവിടെ ജീവിക്കാനുള്ള ഒരു പുണ്യം നമ്മുടെ അക്കൗണ്ടിൽ ഇല്ലെങ്കിൽ നമുക്ക് 10,000 വർഷം ഇരിക്കാൻ പറ്റൂല അല്ലെ. കുറച്ചു കാലം ഇരിക്കാനുള്ള പുണ്യം നമ്മൾ ചെയ്തിട്ടുള്ളൂ എങ്കിൽ നമ്മൾ അത് കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് വരണം. പക്ഷെ ഇവിടുത്തെ പോലെ മൃത്യു, അതായത് അറിയാതെ, അതായത് പെട്ടെന്ന് ചെറിയ പ്രായത്തിൽ മരണം, അതൊന്നുമില്ല അവിടെ. ആക്സിഡന്റ്, മരണം, അതൊക്കെ ഇവിടെ എന്താ പറയാ നിത്യമുള്ളതാണ് അല്ലെ. അപ്പൊ നമ്മള് ആ ഒരു സ്വർഗത്തിലേക്ക് പോയാലും ഭഗവത്ഗീത ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവത്ഗീത 9, 20, 21 പറയുന്നു, ക്ഷീണേ പുണ്യേ ഭർത്യ ലോകം വിശന്തി. അവിടുത്തെ
പുണ്യം തീർന്നു കഴിയുമ്പോൾ നമ്മൾ തിരിച്ചും ഈ ഭൗതിക ഭൂമിയിലേക്ക് തന്നെ, ഈ ഭൗതിക ലോകത്തേക്ക് തന്നെ തിരിച്ചു വരണം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ മാതാജി, ഒരു ഡൗട്ട് ചോദിക്കട്ടെ. മാതാജി, നമ്മൾ ഭൗതിക ശരീരത്തോടെ അല്ലല്ലോ ഭഗവത് ധാമത്തിലേക്ക് പോകുന്നത്. ഭൗതിക ശരീരത്തിൽ മാത്രമല്ലല്ലോ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഈ വെയ്ജ് അതെല്ലാം വരുന്നത് ഭൗതിക ശരീരത്തിലാണല്ലോ. ആധ്യാത്മിക ബോഡിക്കുള്ള അങ്ങനെയുള്ള ഭൗതികത്തിലുള്ള ചേഞ്ചുകളൊന്നും വരുന്നില്ലല്ലോ. അപ്പൊ പിന്നെ സ്വർഗത്തിൽ പോയി കഴിഞ്ഞാല് ആ മാറ്റങ്ങള് സ്വാഭാവികമായിട്ട് വരില്ലല്ലോ. ശ്രീകൃഷ്ണ മാതാജി, സ്വർഗലോകം ആധ്യാത്മിക ലോകമല്ല. അതെ, സ്വർഗലോകത്തിൽ മരണങ്ങളുണ്ട്, മരണമില്ല. എന്നാലും മനുഷ്യൻ സ്വർഗലോകത്തിൽ പോകുന്നതും ഈ ശരീരത്തോടെ ആയിരിക്കില്ലല്ലോ. ഭൗതിക ശരീരത്തോടു കൂടിയാണ് സ്വർഗലോകത്തിൽ പോകുന്നത്. ഭൗതിക ശരീരം തന്നെയാണ് സ്വർഗലോകത്തിൽ. സ്വർഗലോകം ഭൗതിക ശരീരത്തോടു കൂടിയാണ്. ആധ്യാത്മിക ലോകത്ത് മാത്രമേ ആത്മീയ ശരീരം ലഭിക്കൂ. ആധ്യാത്മിക ലോകത്ത് മാത്രമേ ഉള്ളൂ നമ്മുടെ വൈകുണ്ഠധാമങ്ങളാണ്. വൈകുണ്ഠധാമങ്ങളല്ല സ്വർഗലോകം എന്ന് പറയുന്നത്. അവിടെ ഭഗവാൻ ഇല്ല. സ്വർഗലോകത്തില് ഭൗതികതയും ഭൗതിക സുഖങ്ങളും മാത്രമേ ഉള്ളൂ. അവിടെ ഭഗവാൻ ഇല്ല, തീർത്തും ഇല്ല. ഭഗവാൻ അവിടെ ഇല്ല. അതുകൊണ്ട് സ്വർഗലോകത്തില് ഭഗവാനുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് കുറയും. അതായത് അവർക്ക് ഭഗവാന്റെ ഭക്തന്മാരായിട്ട് തന്നെയാണ്, നല്ല പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടാണ് അവർ സ്വർഗലോകത്തിലേക്ക് പോകുന്നതെങ്കിലും നമ്മള് പറയും പുരുഷ പ്രകൃതിസ്തോഹി ഭുങ്ക്തി പ്രകൃതിച്ച അൻഗുണാൻ. നമ്മള് ഇതുമായിട്ട് ഈ സംഘം ചേരുമ്പോ ഏതാണ്, നമുക്ക് ഈ സുഖത്തിൽ ഇരിക്കുമ്പോണ്ടല്ലോ ഭഗവാനെ ഓർക്കാൻ സാധിക്കില്ല. അപ്പൊ അവിടെ സുഖം കൂടുതലാണ്. അപ്പൊ ഭഗവാനെ ഓർക്കാൻ നമുക്ക് മനസ്സുണ്ടാവില്ല. അതുകൊണ്ട് അവിടെ ഭഗവാനെയും കിട്ടില്ല. സ്വർഗത്തിൽ പോയാലും അവർക്ക് തിരിച്ചു ഭൂമിയിൽ വന്നിട്ടേ ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കുള്ളൂ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഹരേ കൃഷ്ണ. സമയമില്ല മാതാജി, ഇപ്പൊ അടുത്ത ക്ലാസ് ഉണ്ട്. ഞാൻ ഇതൊന്ന് തീർത്തോട്ടെ. ഭഗവത് ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ ഒരാൾ മുകളിൽ പ്രസ്താവിച്ച 3 സ്ഥലങ്ങളിൽ, അതായത് ദ്വാരക, വൃന്ദാവനം, മധുര എന്നിവിടങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ വസിക്കുവാൻ ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്തെന്നാൽ ഈ 3 സ്ഥലങ്ങളിലും വെച്ച് നിർവഹിക്കപ്പെടുന്ന ഭക്തിയുടെ സേവനം വിപുലീകരിക്കപ്പെടുന്നു. ആയതിനാൽ വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിലെ നിർദ്ദേശക തത്വങ്ങൾ അനുവർത്തിക്കാനായി അവിടെ ചെല്ലുന്നവർക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ലഭ്യമായിരുന്ന അതേ ഫലം തീർച്ചയായും പ്രാപ്തമാകുന്നു. അദ്ദേഹത്തിന്റെ ധാമവും അദ്ദേഹവും അഭിന്നമാണ്. അങ്ങനെ മറ്റൊരു അനുഭവസ്ഥ ഭക്തന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിലുള്ള ഒരു ശുദ്ധ ഭക്തന് ഇന്നും എല്ലാ സ്ഥലങ്ങളും പ്രാപ്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ സജസ്റ്റ് ചെയ്യുന്നത് നമ്മൾ എപ്പോഴും ഭഗവാന്റെ ധാമങ്ങളിൽ പോയി വസിക്കണം എന്നാണ്. ഇവിടെ പോയി സ്ഥിരതാമസം നമുക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിലും നമുക്ക് അവിടെ സന്ദർശിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ വീട്ടില് അവിടെ എന്താണോ ഭഗവാൻ ചെയ്യുന്നത്, അതായത് ഇവിടെ ഭഗവാന്റെ ഒരു വിഗ്രഹം അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഒക്കെ വെച്ച് നമ്മൾ ആരാധനയൊക്കെ ചെയ്യുമ്പോൾ അതും ഭഗവത് ധാമത്തിന് തുല്യമാണ്. അതുപോലെ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവത്ഗീത ഭാഗവതം വായിക്കുക, പഠിക്കുക, ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ഇതൊക്കെ നമുക്ക് നമ്മുടെ വിഗ്രഹവും ഈ ധാമങ്ങളെ പോലെ ആക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ മറ്റൊരു അനുഭവസ്ഥ ഭക്തന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ, അതായത് ഒരു ആത്മീയ ആചാര്യന്റെ കീഴില് ശുദ്ധഭക്തന് ഇന്നും എല്ലാ സത്ഫലങ്ങളും പ്രാപ്തമാക്കാൻ സാധിക്കും എന്നിവിടെ പറയുന്നു. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേച്ച കൃപാസിന്ധുഭേവച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय। श्री प्रभुपाद की जय। गुरु महाराज की जय। नित्य गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री कृष्ण। माताजी प्रणामम्।